ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ഷുഗറും 2 ടീസ്പൂൺ ഈസ്റ്റും എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് നേർ ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ 3 ടീസ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഈസ്റ്റും പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇത് നല്ലോണം സോഫ്റ്റ് ആവണത് വരെ ഇത് നന്നായി കുഴച്ചെടുക്കണം. ഇനി ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഈ ഡൗ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്നൊരു ബോളെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്തുമ്പോൾ ഒരു തിക്നെസ്സിലാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതൊരു കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മൂടി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ടോപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇത് 15 മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിൽ ഓയിൽ ചൂടാക്കി അതിലോട്ട് ഡോണറ്റ്സ് ഇട്ട് കൊടുക്കാം. 2 ഭാഗം നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഡോണറ്റ്സ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഡോണറ്റ് എടുത്തിട്ട് ഡാർക്ക് ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലപോലെ ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ മറ്റൊരു ഡോണറ്റിൽ വൈറ്റ് ചോക്ലേറ്റിലും ഡിപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ഡോണറ്റ്സും ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ചോക്ലേറ്റിൻ്റെ പകരം നിങ്ങൾക്ക് ഷുഗർ പൗഡർ ഒന്ന് തൂവി കൊടുത്താൽ മതി. തൂവി കൊടുക്കുന്ന സമയത്ത് ഡോണറ്റ് നല്ല ചൂടുണ്ടാവണം. ഇപ്പം നമ്മൾ എല്ലാ ഡോണറ്റ്സും ഇവിടെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇതൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് ഷുഗർ പൗഡർ തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചോക്ലേറ്റിൻ്റെ മേലെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടും വരുന്നവരെ ബൈ.